സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ശബരിമല ദർശനം നടത്തിയ കനകദുർഗയുമായുള്ള വിവാഹബന്ധം വേർപെടുത്താനൊരുങ്ങി ഭർത്താവ് കൃഷ്ണനുണ്ണി. വിവാഹമോചന ഹർജി നൽകാനായി രണ്ട് അഭിഭാഷകരെ കണ്ടെങ്കിലും ശബരിമല ദർശനം എങ്ങനെ വിവാഹമോചനത്തിന് കാരണമായി പറയുമെന്ന ആശയക്കുഴപ്പമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കനകദുർഗ വലിയ വീട്ടിൽ ഇപ്പോൾ തനിച്ചാണ് താമസിക്കുന്നത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം കഴിയാൻ അവസരം ആവശ്യപ്പെട്ട് വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ഭർത്താവിന് തന്നെ വേണ്ടായെങ്കിൽ മക്കളെ ഒപ്പം കിട്ടാനായി കോടതിയെ സമീപിക്കുമെന്നും ഇവർ വ്യക്തമാക്കുന്നു. മക്കൾക്ക് വേണ്ടി മലപ്പുറം ജില്ലാ ശിശുക്ഷേമ സമിതിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സമിതിയുടെ തീരുമാനം അനുകൂലമാണെങ്കിൽ കോടതിയെ സമീപിക്കും എന്നാണ് കനകദുർഗ ഇപ്പോൾ പറയുന്നത്. ശബരിമലയിൽ ദർശനം നടത്തിയതിന് പിന്നാലെ കനകദുർഗ നേരിടേണ്ടി വന്ന അവഗണനകൾ അതിശക്തമാണ്. നിയമപോരാട്ടത്തിനൊടുവിൽ കനകദുർഗ വീട്ടിൽ കയറിയ ഉടനെ ഭർത്താവും അമ്മയും മക്കളെയും കൊണ്ട് വീട് മാറിയത് വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഭർത്താവ് കൃഷ്ണനുണ്ണി കനകദുർഗയുമായി വിവാഹബന്ധം വേർപെടുത്താൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ശബരിമല കയറിയെന്ന കാരണം പറഞ്ഞ് വിവാഹമോചന ഹർജി നൽകുന്നതിനായി രണ്ട് അഭിഭാഷകരെ കണ്ടെങ്കിലും ശബരിമല ദർശനം എങ്ങനെ വിവാഹമോചനത്തിന് കാരണമായി പറയും എന്ന ആശയക്കുഴപ്പം തീർന്നിട്ടില്ല. ഇവർ തമ്മിലുള്ള മാനസിക പൊരുത്തം ഇല്ലായ്മ കോടതിക്ക് മുന്നിൽ ചൂണ്ടിക്കാട്ടാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. സുഹൃത്ത് ബിന്ദുവിനൊപ്പം മല ചവിട്ടാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടതോടെ കനകദുർഗ ദിവസങ്ങളോളം അജ്ഞാതവാസത്തിലായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ഒന്നും ഓർത്തില്ല. ശബരിമല കയറിയാൽ മതിയെന്ന ചിന്തയായിരുന്നു അവർക്ക്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം വിവാദങ്ങൾ കെട്ടടങ്ങിയപ്പോൾ പോലീസിന്റെ സഹായത്തോടെയാണ് കനകദുർഗയും ബിന്ദുവും ദർശനം നടത്തിയത്. ഇതിനുശേഷം പ്രതിഷേധം ശക്തമായതോടെ പലയിടത്തും ഒളിവ് ജീവിതമായിരുന്നു കനകദുർഗയ്ക്ക്. പിന്നീട് ഭർത്തൃവീട്ടിലെത്തിയപ്പോൾ അമ്മായി അമ്മയുമായി കയ്യാങ്കളിയായി. സുമതിയമ്മ പട്ടിക കഷ്ണത്തിന് അടിച്ചുവെന്ന് പറഞ്ഞ് കനകദുർഗ ചികിത്സ തേടി. തന്നെ തള്ളിയിട്ടെന്ന വാദവുമായി സുമതിയമ്മയും ആശുപത്രിയിലെത്തി. അങ്ങാടിപ്പുറത്തെ വീട്ടിൽ കയറ്റില്ല എന്ന കൃഷ്ണനുണ്ണിയും തറവാട്ടിൽ വീട്ടിൽ കയറ്റില്ല എന്ന സഹോദരനും പ്രഖ്യാപിച്ചതോടെയാണ് കോടതിയെ സമീപിച്ചത്. ഭർത്തൃവീട്ടിൽ കഴിയണം എന്ന ആവശ്യമാണ് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ശബരിമല ദർശനം നടത്തിയ കനകദുർഗയെ വീട്ടിൽ കയറ്റില്ല എന്ന് ഭർത്തൃവീട്ടുകാർ നിലപാടെടുത്തതിന് പിന്നാലെയാണ് കനകദുർഗ പുലാമന്തോൾ ഗ്രാമന്യായാലയത്തിൽ സമീപിച്ചത്. കുറച്ചു ദിവസം പെരിന്തൽമണ്ണയിലെ സർക്കാർ ആശ്രയ കേന്ദ്രത്തിലായിരുന്നു കനകദുർഗ താമസിച്ചിരുന്നത്. ശബരിമല ദർശനം നടത്തിയ കനകദുർഗയ്ക്ക് ഭർത്തൃവീട്ടിൽ പ്രവേശിക്കാൻ കോടതിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് അവർ വീട്ടിലേക്ക് എത്തിയത്. ഭർത്താവിനും കുട്ടികൾക്കും ഒപ്പം ജീവിക്കാനുള്ള സ്ത്രീയുടെ അവകാശം നിഷേധിക്കരുതെന്നും കോടതി പറഞ്ഞിരുന്നു. പെരിന്തൽമണ്ണ ഗ്രാമകോടതിയുടേതാണ് ഉത്തരവ്. ഭർത്തൃവീട്ടിലേക്കുള്ള പ്രവേശനത്തിനും കുട്ടികളെ കാണുന്നതിനുമുള്ള അപേക്ഷ പുലാമന്തോൾ ഗ്രാമകോടതി 28 പരിഗണിച്ചെങ്കിലും മാറ്റിവെക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനും ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ രേഖാമൂലം നൽകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡിസ്ചാർജായി എത്തിയ കനകദുർഗയെ സർക്കാർ ആശ്രയ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഭർത്താവിനെയും സഹോദരനെയും വിളിപ്പിച്ച് അന്ന് പോലീസ് ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും ഫലം കണ്ടിരുന്നില്ല. കനകദുർഗയെ ആശ്രയ കേന്ദ്രത്തിലേക്ക് പിന്നീട് മാറ്റുകയായിരുന്നു. ശബരിമല ദർശനത്തിന് മുൻപ് ആനമങ്ങാട് സപ്ലിക്കോ ഔട്ട്ലെറ്റിൽ അസിസ്റ്റന്റ് സെയിൽസ് ഗേളായി ഇവർ വർക്ക് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇവിടെ നിരന്തരം ജനസമ്പർക്കം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ സംരക്ഷണം സ്ഥാപനത്തിന്റെ നടത്തിപ്പിന് പ്രയാസമുണ്ടാകുമെന്ന് കണക്കിലെടുത്താണ് ഇവരെ അങ്ങാടിപ്പുറത്താണ് ഇപ്പോൾ കനകദുർഗ ജോലിക്ക് പോകുന്നത്. 4 വനിതകളടക്കം 10-15 പോലീസുകാർ സംരക്ഷണത്തിനായി ഒപ്പമുണ്ട്. സപ്ലൈകോയിൽ അസിസ്റ്റന്റ് സെയിൽസ് വിമണായ കനകദുർഗയെ പെരിന്തൽമണ്ണയിലെ ഓഫീസിലേക്ക് പോയാലും വീട്ടിൽ പോലീസ് സാന്നിധ്യമുണ്ടാകും. കനകദുർഗ സമ്മാനിച്ച മാനക്കേടിനൊപ്പം പോലീസിന്റെ മുഴുവൻ സാന്നിധ്യവും സൗരജീവിതത്തിന് തടസ്സമാണെന്നും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസർ കൃഷ്ണനുണ്ണി പറയുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് വിവാഹമോചനത്തിന് ഇപ്പോൾ ഒരുങ്ങാൻ ഇരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.